ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോയിലുള്ള ആളെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ചെറിയൊരു ഊഹെങ്കിലും കിട്ടിയിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബ്രെയിൻ വരട്ടും അതുപോലെ തന്നെ ആട്ടിൻ സൂപ്പ് തയ്യാറാക്കുന്നതൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ ആട്ടിൻ തലയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ആട്ടിൻ തല കാണിച്ചപ്പോൾ തന്നെ ചേട്ടൻ അത് ബ്രെയിനും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ, ആട്ടിൻ തല കശാപ്പ് ചെയ്യുന്ന ചേട്ടൻ. അപ്പോൾ അത് നമ്മൾ മുമ്പ് വീഡിയോ ഇട്ടതാണ്. ആ ഒരു സമയത്ത് തന്നെ നമ്മളിത് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, കുറച്ച് റെക്കോർഡിങ്ങിൻ്റെ സമയമൊക്കെ കുറച്ച് ലേറ്റായിപ്പോയി. അതാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. ഇത് 2 ആഴ്ച മുമ്പ് ചെയ്തിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്നത് വരട്ടുകയാണ് ചെയ്യുന്നത്. അവർ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് നമുക്ക് ആട്ടിൻ തല തരുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് നന്നായിട്ട് തന്നെ കഴുകണം. അപ്പോൾ കഴുകും തോറും ഒരു കൊഴുപ്പ് വെള്ളം പോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് കഴുകുകയാണെങ്കിൽ, വെള്ളത്തോടൊപ്പം കഴുകുകയാണെങ്കിൽ ഒരു കൊഴുപ്പ് ഇങ്ങനെ വരുന്നത് നിൽക്കും. നന്നായി വൃത്തിയായിട്ട് കഴുകുക. ഇതിന് ശേഷം ഞാൻ കുക്കറിലാണ് വെച്ചിട്ടുള്ളത്. ശരിക്കും മൺചട്ടിയിലൊക്കെയാണ് കേട്ടോ ആട്ടിൻ തല സ്ലോ കുക്കിൽ സാധാ അടുപ്പിൽ വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഫ്ലാറ്റിലായതുകൊണ്ട് പറ്റില്ല എന്ന് മുമ്പേ തന്നെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുക്കറിൽ തന്നെ സ്ലോ കുക്കിലാണ് നമ്മൾ വെക്കുന്നത്. ആട്ടിൻ തല നന്നായിട്ട് തന്നെ വേവേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി കുക്കറിൽ വെച്ചിട്ടുള്ള ആട്ടിൻ തലയിലേക്ക് 2.5 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. 1/2 ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ചേർത്തു. ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിതിലേക്ക് 2 കപ്പ് വെള്ളം കൂടി ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാനായിട്ട് വെക്കുകയാണ്. ഇനി ഒരു 3 വിസിൽ വന്ന് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് ഞാൻ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കുന്നത്. ചിലർ ആട്ടിൻ തല വേവിക്കുമ്പോൾ തന്നെ മസാലകളൊക്കെ ഒപ്പം ചേർക്കാറുണ്ട്. പക്ഷേ അത് നമ്മൾ സ്ലോ കുക്കൊക്കെ ആയിട്ട് വെക്കുമ്പോൾ കുറേ അധികം സമയം കുക്കാക്കുമ്പോൾ ഈ മസാല നന്നായിട്ട് വെന്ത് ഒരു ടേസ്റ്റ് ഇല്ലാത്ത പരുവത്തിലാവും. അതുകൊണ്ടാണ് ഞാനൊരു 3 വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് മസാലകളൊക്കെ ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സറി ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2.5 ടീസ്പൂണോളം മുഴുവൻ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു 3/4 ടീസ്പൂണോളം ചെറിയ ജീരകം, 1/2 ടീസ്പൂണോളം വലിയ ജീരകം, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു 5-10 വെളുത്തുള്ളി ചതച്ചത്, 2 പച്ചമുളക് ചതച്ചത്, അതുപോലെ തന്നെ 4 ടീസ്പൂണോളം മല്ലിപ്പൊടി, 4.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. നേരത്തെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടത് കൊണ്ട് 1/4 ടീസ്പൂണോളം മാത്രം മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ കുക്കറിൽ 3 വിസിലൊക്കെ വന്ന് ആവിയൊക്കെ പോയതിന് ശേഷം വേണം കേട്ടോ നമ്മളിത് തുറക്കാനായിട്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം കുക്കറിന് മൂടി കൊണ്ട് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 9 വിസിൽ വരുന്നവരെ നമുക്ക് കുക്ക് ചെയ്യണം. അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് മൂടി തുറന്ന് നോക്കുമ്പോൾ വെള്ളമൊക്കെ ഒരു വിധമൊക്കെ വറ്റിയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ ആട്ടിൻ തലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വേവ് കുറയ്ക്കേണ്ട, നന്നായിട്ട് തന്നെ വെന്തോട്ടെ. കുറച്ച് വേവ് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, വേവ് കുറയരുത്. അപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ നമുക്ക് ഇനി ഡ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ ഞാനൊരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അത് ചൂടായി കഴിഞ്ഞപ്പോൾ 2 ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 150 ഗ്രാം ചുവന്നുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. ഉള്ളി നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ആട്ടിൻ തല ആ ചാറോട് കൂടി തന്നെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വേണം നമ്മളിത് ഫ്ലെയിം വെക്കാനായിട്ട്. അപ്പോൾ അതിൽ ചാറൊക്കെ പെട്ടെന്ന് വറ്റി ഡ്രൈ ആയിക്കോളും. അപ്പോൾ ഞാനിതിലേക്ക് 1/4 ടീസ്പൂണോളം പെരിഞ്ചീരകം പൊടിച്ചതും 1/4 ടീസ്പൂണും ഗരം മസാല കൂടി പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണോളത്തിൽ കൂടരുത് കേട്ടോ, കുറച്ച് മതി, അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലേവർ അങ്ങ് മാറിപ്പോകും. ഇപ്പോൾ നമ്മുടെ ആട്ടിൻ തല വരട്ടിയുള്ളതിൻ്റെ ചാറൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ചൂടാറുമ്പോഴേക്കും നന്നായിട്ട് ഡ്രൈ ആയിക്കോളും. സ്ഥിരമായിട്ട് തലവേദന, തലനീരിറക്കം, അതുപോലെ തന്നെ കഴുത്ത് വേദന എന്നിവയൊക്കെ ഉള്ളവർക്ക് ആട്ടിൻ തല ഇതേപോലെ വരട്ടി കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ, പെട്ടെന്ന് മാറി കിട്ടും. അപ്പോൾ അങ്ങനെ അസുഖമൊക്കെ സ്ഥിരമായിട്ടുള്ള ആളുകളാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.